गुड मॉर्निंग चिल्ड्रन नम्मा हिंदी ले लेसन 15 मोर मोर बन्ना एल्लार्क्कुम अरियालो ले एंदाना मोर बन्ना पीकॉक अल्ले इप्पो एल्लावरुडेयुम कोळिकळे पोले नडक्कुन्न ओरु पक्षियाण अल्ले अप्पो अतिन एंता पेर मोरान पीकॉक मोर बन्ना पीकॉक आण अप्पो मोरिने कुरिच्च नमुक्क एंताण कूडुतलायिट्ट पढिक्कुक हमारा देश का राष्ट्रीय तिरंगा है नम्मुडे राष्ट्रत्तिन्टे वेंज वेंज मीन्स एंताण कोडि एताण तिरंगा नम्मुडे मून निरंगलुल्ल पताकयाण नम्मुडे राष्ट्रीय जेंडा अल्ले राष्ट्रीय जेंडक्क एत्र निरंगला उल्लत मून निरंगल अतुकोंड अयिने तिरंग एन्न परयुन्नु तिरंग एन्न पर्णा मून वर्णंगल अल्ले अप्पो तिरंगा है कमल हमारा राष्ट्रीय फूल है कमल कमल पर्णा एंताण तामरा ओटसिन कमल अब कमल हमारा राष्ट्रीय फूल है ले राष्ट्रीय पुष्प देशीय पुष्प कमल कमल पर्णा तामरा जनगण मन हमारा राष्ट्रीय गान है अलो अल ना राष्ट्रीय देशीय गान ऐसी देशीय गान ना जनगण मन बाघ राष्ट्रीय पशु है बाघ आना नम्मुडे देशीय मृग मीन्स बाघ पर्णल टाइगर अल टाइगर बाघ बाघ नम्मुडे नेशनल एनिमल इसी तरह मोर हमारा राष्ट्रीय पक्षी है अदेपोले तन्ने मोर नम्मुडे देशीय बर्ड ओके अब मोर आना नम्मुडे नेशनल बर्ड नेशनल बर्ड मोर एक सारे भारत वश में पाया जाता है अब यह अदप सारे भारत ना नम्मुडे भारत भाग वश में पाया जाता है वश अब वश पर्णा मा समय जहां में पाया जाता है अद्वे वो ना वर्षकाल मोर एल अधिक तणुपाल एंत वाणा पक्षे तणुपाल एंत वर पीकॉक का साधिक वेहाम जलाशय एवडा कूड़ल का जहाम जलाशय जलाशय मीन वेल स्थल जलाशय कूड़ल पीकॉक कंवर कंवराम जलाशय जलाशय मर तथा दड़ी आदिहो दड़ी मीन्स तावर आदिहो ऐसे स्थान पर बसेर कर्ता है बसेर कर्ता है अवड़ी कूड़ल मनसो चेक वैकुपाटिया स्थानोमेंजन स्थानोमें जाडियो जाडियो चल जाडियम जाडियम निर्जन स्थान निर्जन अधिक जन सल निर्जन स्थान और कुी मोर्णी अंडादेतीहेर कुी अल मुटेट वे मनसो निर्ज अधिक आमसम स्थल नोकी कुी अल मुटेट वे वह अपने अंडे की बड़ी सावधानी से देखभाल करती है वह अपने अंडे की बड़ी सावधानी से नन्नाई सूक्ष्म श्रद्धि देखभाल करती है नोले नोकी मनसो मो अत्यंत सुंदर पक्षी है पक्ष अति मनोहर पक्षी मोर अब मोर अत्यंत सुंदर पक्षी है एक सर्वभक्षी
होने के कारण जहाँ कहीं कीड़ों मकड़ों सांप दाना चूहा हो सब गाता है। इन यह एक सर्वभक्षी है। सर्वभक्षी होने के कारण सर्वभक्षी एल भाद सर्वभक्षी सर्वभक्षी होने के कारण जहां कही कीड़ों एल कीड़े तिन्न अद मगड़ मगड़ो एटकाले पापे दाना चुका हो बिल्ली से चिप कर वह भोजन की तलाश में डूबता रहता है। എങ്ങനെയാണോ കുത്തിയും എന്താണ് നായ പൂച്ച കണ്ടെന്ന് പറഞ്ഞാൽ അതെന്താ പതുങ്ങി പതുങ്ങി അതിന്റെ ഇങ്ങനെ നടക്കൂല്ലേ അതേപോലെ എന്താണെന്ന് പറഞ്ഞാൽ ചിപ്പിക്കർ വഹ് ഭോജൻ കി ത്രാസ് ദുപ്ത രക്തഹായ് അതിന്റെ ആഹാരം അതെന്തേനും ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേ നടക്കും എല്ലാവരും തിരഞ്ഞുകൊണ്ട് അതെല്ലാം ഭക്ഷിക്കുന്നു എന്തൊക്കെയാണ് കിട്ടുന്നത് പറഞ്ഞാൽ അതെല്ലാം അതെന്ത് ചെയ്യുന്നു എല്ലാവരും തിരഞ്ഞു പിടിച്ച് അതെന്ത് ചെയ്യുന്നു ഭക്ഷിക്കുന്നു। रात होने पर किसी पेड़ की ऊंची डाली पर बैठ जाता है। रात होने पर वैकुंगरंगलिलानेंगे रात होने पर किसी पेड़ की ऊंची डाली पर ऐदेंगिल मरंगलिंदे एट्टव मुगल भागत पोई अदेंदेनो बैठ जाता है मींस अवडे इरिक्कुन्नु। मोर सांप का शत्रु है। मोर अंदान पांबुगलुडे शत्रु आण मींसलायो എന്താണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ പാമ്പൊക്കെ ഭക്ഷണമായിട്ട് കഴിക്കുന്ന ആളാണ് അല്ലെ മയില് പാമ്പൊക്കെ അതിന്റെ തന്നെ ഭക്ഷണമാണ് അതുകൊണ്ട് തന്നെ മോർ സാപ്ക ശത്രു ഹേ പ്രാചീനകാലമേ ലോക് മോർ കെ പങ്കോം കി കലം ബനാക്കാ ലിക കർത്തേ ഹേ। ഇനി പ്രാചീന കാലത്ത് നോക്കുകയാണെങ്കിൽ പണ്ട് മുതൽ പണ്ട് എന്താണ് ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ പ്രാചീന എന്ന ലോകവും മോർ കെ പങ്കോം കി അതിന്റെ എന്താണ് അതിന്റെ തൂവൽ കൊണ്ട് എന്ത് ചെയ്യുന്നു കലം ബനാക്കർ ലിഹ കത്തേത്തെ കലം ബനാക്കർ പറഞ്ഞത് എന്താണ് പെന്ന് പെന്നിന്റെ രീതിയിൽ അതുകൊണ്ട് എഴുതുന്നു മനസ്സിലായതിൽ മഷി ഉണ്ടാക്കി ആ തൂവലിന്റെ ആ മറ്റേ വെള്ള ഭാഗമില്ലേ തൂവലിന്റെ ആ ഭാഗത്ത് എന്ത് ചെയ്യുന്നു അത് മഷി നിറച്ച് എഴുതുന്നു മനസ്സിലായോ। മോർ ഏക് ശാന്ത പ്രിയ പക്ഷി ഹേ മോർ എന്താണ് സമാധാനമായിട്ടുള്ള ശാന്തമായിട്ടുള്ള പക്ഷിയാണ്। एक मोर हवे हवे आवाज करता है और अन्य सभी सतर्क होकर हवा हवा करने लगते हैं। इन अंदर वरना एक मोर हवे हवे आवाज करते हैं ख्वा ख्वा बनाते नाटक साउंड कर देते हैं पहले भी कर देते ना बोले मोर अंगने आने साउंड डाक करना तो इंद्रिय साउंड डाक करना तो वरना अरे शत्रु का एक आनंद बोल रहा ना अरे शत्रु वेरिंग नंदर ये मट्टू മയിലുകൾക്കും അറിയിക്കുകയാണ് മീൻസ് അവിടെ ശത്രു ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നതാണ് സൗണ്ട് മനസ്സിലായോ। അപ്പോൾ എന്ത് ചെയ്യും അവിടെ ശത്രു ഉണ്ട് എന്ന് പറഞ്ഞാൽ മറ്റു മയിലുകളും എന്ത് ചെയ്യില്ല ആ വഴിക്ക് വരില്ല മനസ്സിലായോ। അതാണ് എഹ്മോർ ഹവ ആവാസ് കർത്തേ ഹെ അന്യ സബി ശത്ര ഹോക്കർ ഹവാ ഹോവാ കർണ ലക്തഹെ ഒരു മയിൽ ശബ്ദം ഉണ്ടാക്കി വിചാരിക്കും മറ്റു മയിലുകൾ കൂടെ ശബ്ദം ഉണ്ടാക്കും എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ സൗണ്ട് കേട്ടിട്ട് മറ്റുള്ളവർക്ക് എന്ത് തോന്നണം അവിടെ ശത്രു ഉണ്ട് എന്ന് അറിയണം മനസ്സിലായോ। അതുകൊണ്ടാണ് അതങ്ങനെ സൗണ്ട് ഉണ്ടാക്കൊണ്ട് നടക്കുന്നത്। ഓക്കെ അടുത്ത് നോക്കൂ വാസ്തവ മേ ഇൻകെ പാങ്ക് അതി സുന്ദർ ഹോത്തി ഹേ ശരിക്ക് പറയണെങ്കിൽ അതിന്റെ ഇസ്കെ പാങ്ക് അതി സുന്ദർ ഹോത്തെ ഹേ അതിന്റെ തൂവലുകളാണെങ്കിൽ എന്താണ് അതിന്റെ പീലികളാണെങ്കിൽ എത്രയാണ് നല്ല സുന്ദരമാണ് അല്ലെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മയിൽ പീലികളും അതിന്റെ പൂവലുകൾ തന്നെ ഭയങ്കര കളർഫുൾ ആണ് നല്ല ഭംഗിയാണ് അല്ലെ അതിസുന്ദരം ഇസ്കെ കൈ ആകർഷണ ചീസോ ബനായി ജാതി ഹേ എന്താണ് നമുക്ക് തന്നെ നല്ല ആകർഷണമാണ് അല്ലെ അതാണ് ഇസ്കെ കൈ ആകർഷണ ചീസോ ബനായി ജാതി ഹേ ആകർഷണമായിട്ടുള്ള വസ്തുക്കൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നു മനസ്സിലായോ। മോർ പങ്കോം കെ മോർജൽ ബനാക്കർ ലോ അപ്പനെ ഗരോം കെ സജാത്തെ ഹേ അതിന്റെ മോർ പങ്കോം കെ മോർച്ചൽ ബനാക്കർ ലോക് അപ്പനെ ഗരം സെ സജാത്തെ ഹേ മോർച്ചൽ ഉണ്ടാക്കിയിട്ട് മനസ്സിലായി വിസറി പോലെയുള്ള വിസറി ഉണ്ടാക്കിയിട്ട് എന്തുകൊണ്ട് തൂവൽ കൊണ്ട് വിസറി ഉണ്ടാക്കി നമ്മൾ വീടുകളിൽ സൂക്ഷിക്കുന്നു മനസ്സിലായോ। ആകാശ്മീം അമദ് ദമഡ്കർ ആനേ
आने वाले काले बादलों को देख कर वह नाचते लगते हैं अदारियालो नल्ला मायकार गलंडागम बोल एंड जे इनो आकाश में अमर दमट कर आने वाले काले बादलों के देख कर वह नाचता लगता है अब अंदर अंगने അങ്ങനെ വരുന്ന അല്ലെ കാർമേഘങ്ങൾ ഇരുണ്ട് വരുന്ന മേഘങ്ങളെ കാണുമ്പോൾ അത് നോക്കിക്കൊണ്ട് ഈ മോർ എന്ത് ചെയ്യുന്നു ഡാൻസ് കളിക്കുന്നു മനസ്സിലായോ നാച്ചത്താ ലക്താ ഹൈ പറഞ്ഞ ഡാൻസ് കളിക്കുക ബാദൽ കി ഹഡക് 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 സുൻകർ ഏക് ബേർഡ് ബയ ബി ജരൂർ ഹോത്താ ഹൈ പർ ബാദൽ ഉസെ പസന്ദ് ഹേ ഇനി എന്താ ചെയ്യുന്ന ബാദൽ കി ദമക്കർ സുൻകർ ബാദൽ എന്താണ് ക്ലൗഡ് അല്ലെ ക്ലൗഡിന്റെ അടുത്ത് തന്നെ എന്തുണ്ടാവും മഴക്കാറുകൾ വന്നാൽ പിന്നെ ഇടിമുഴങ്ങൾ ഉണ്ടാവും അല്ലെ അതാണ് അതിനാണെങ്കിൽ എന്തുണ്ടാവില്ല ഭയമില്ല പക്ഷേ പേർ ബാദൽ ഉസേ പസന്ത് ഹോത്താ ഹെ പക്ഷെ ഇതിനെന്താണ് അത് ഭയങ്കര ഇഷ്ടമാണ് മനസ്സിലായോ കാർമേഘം വന്നാൽ തന്നെ അതിന് ഭയങ്കര ഇഷ്ടമാണ് വർഷ ഋതുക്കെ സമാപ്തത്തേക്ക് മോർക്കെ പങ് ദഹന ലക്തേഹേ വർഷ ഋതുക്കെ സമാപ്തത്തേക്ക് അങ്ങനെ ആ എന്താണ് വർഷം വർഷ അവസാനങ്ങളാകുമ്പോൾ എന്താകുന്നു ഒരു വർഷം കഴിയുന്ന സമയത്ത് മോർക്കെ പങ് ജഡ്നേ ലക്തേഹേ അതെന്താണ് അങ്ങനെ കൊഴിഞ്ഞു പോയത് നമുക്ക് മയിൽപ്പീലികളൊക്കെ ഇങ്ങനെ പെറുക്കാൻ സാധിക്കുമല്ലോ ഓരോ അങ്ങനെ തൊടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ പീലികൾ ഉണ്ടാവും എന്തുകൊണ്ടാണ് അതിന്റെ ആ ഒരു ഋതു കാലയളവ് അവസാനിക്കുമ്പോൾ ഒരു വർഷം ഇങ്ങനെ അവസാനിക്കുമ്പോൾ അതിന്റെ തൂവലുകൾ എന്ത് ചെയ്യുന്നു അങ്ങനെ കൊഴിഞ്ഞ് വീഴുന്നു ഗർമിയം ഗർമി കി രക്ഷാ കർത്തേ ഹെ അപ്പൊ ഗർമിയം കെ വഹ അപ്പനെ പങ്കോം കെ ഊപ്പർ ഉടാ നാച്ചത്തെ ഹുയത്തെ അതാണ് ഗർമിയാകുമ്പോൾ ഗർമി പറഞ്ഞ എന്താണ് ആ ചൂടുകാലാകുമ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന്റെ തൂവലൊക്കെ ഉയർത്തിയിട്ടാണ് മുകളിലേക്കാക്കി വെച്ചിട്ടാണ് നടക്കുന്നത് എന്തുകൊണ്ടാണ് അത് ഡാൻസ് ചെയ്യുന്നതും അങ്ങനെയാണ് മുകളിൽ ഒരുപാട് മുകളിൽ എപ്പോഴും ഇങ്ങനെ പീലി വിടർത്തി ആടുന്നത് പോലെ തന്നെ ഈ തൂവൽ വേനൽക്കാലം ആകുമ്പോൾ അതെന്ത് ചെയ്യുന്നു പീലികൾ നിവർത്തി വെച്ചിട്ടാണ് നടക്കുന്നത് അതേപോലെ ഡാൻസ് കളിക്കും രക്ഷാകർത്തേ ചൂടിൽ നിന്നും അതെന്ത് ചെയ്യുന്നു രക്ഷ നേടുന്നു ഭാരത് കി അലാവ കുച്ച് വിദേശി രാജ്യം കോ ഹി മോർ പായേ ജാത്തേ ഹെ ഭാരതത്തിൽ മാത്രമല്ല വിദേശ രാജ്യത്തും മോർ കാണാൻ സാധിക്കുന്നു അതെല്ലാം അവിടെയും അത് പോകുന്നു മനസ്സിലായോ ഇസ്കി ലംബി ഗർദൻ പേർ നീലെ മഗ്മൽ ജൈസെ മുലായം ബാൽ ഹോത്തേ ഹെ ഇനി അതിലെന്താണെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മോർ കാണാം ഇസ്കി ലംബി ഗർദൻ പേർ അതിന്റെ എന്താണ് നല്ല നീണ്ട കഴുത്താണ് അല്ലെ ഉള്ളത് മോറിന്റെ എങ്ങനെയുള്ള കഴുത്താണുള്ളത് നീണ്ട കഴുത്താണുള്ളത് ലംബി ഗർദൻ പേർ നീല മഗ്മൽ അത് എന്ന് പറഞ്ഞാൽ നീല കളറിലുള്ള വെൽവെറ്റ് നല്ല എന്താണ് കാണുമ്പോ ഭയങ്കര എന്തുണ്ടാവും മിനി മിനിത്തായിട്ട് വെൽവെറ്റ് പോലെയുള്ള തൂലാണ് അല്ലെ മഗ്മൽ തന്നെ വെൽവെറ്റ് ജയ്സേ മുലായം ബാൽ ഹോത്തേഹേ നല്ല മനോഹരമായിട്ടുള്ള വാലാണ് അതിന് ഉള്ളത് മനസ്സിലായോ ആ വാല് നല്ല പീലി അങ്ങനെ നീളത്തിന് മനോഹരമായിട്ടുള്ള വാലാണ് അതിന് ഉള്ളത് കജുവരി ബടി ബടി ആങ്കോ അതെന്താണ് നീണ്ടു വിണർന്ന ഭംഗിയ വലിയ കണ്ണുകളാണ് ഉള്ളത് ഔർ മസ്ത് ചാലിസ്കി സുന്ദരതാമേ ചാർ ചന്ദ് ലക്തിഹേ അതിന്റെ എന്താണ് മൂമെന്റ് തന്നെ അത് നടക്കുന്ന ഇത് തന്നെ എങ്ങനെയാണ് അത് നടക്കുന്നത് നന്നായിട്ട് നല്ല ഭംഗിയായിട്ടത് നടക്കുന്നില്ല കത്ത് ഹൗസ് ഈ ഗുണം കെ കാരൻ ഈ സമാര രാഷ്ട്രീയ പക്ഷി ബൻഹയ മനസ്സിലായി അതുകൊണ്ട് തന്നെ എല്ലാ ഭംഗിയും മനോഹരതയും എല്ലാം ചേർന്ന പക്ഷിയായതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ എന്താണ് എല്ലാ ഗുണങ്ങളും ചേർന്ന പക്ഷിയായതുകൊണ്ട് നമ്മൾ അതിനെ എന്ത് പറയുന്നു സമാര രാഷ്ട്രീയ പക്ഷി ബൻഗയ മോറിനെ നമ്മൾ എന്ത് പറയുന്നു ദേശീയ പക്ഷി എന്ന് പറയുന്നു മനസ്സിലായി നാഷണൽ ബേർഡ് എന്ന് പറയുന്നു മനസ്സിലായി നമ്മുടെ ഏതാണ് നാഷണൽ ബേർഡ് മോറനാണ് അതാണ് നമ്മള് ഇത്രയും മനോഹരമായ പക്ഷിയായതുകൊണ്ട് തന്നെ അതിനെ നമ്മള് രാഷ്ട്രീയ പക്ഷി എന്ന് പറയുന്നു ഓക്കേ